ഓഫീസിനു പകരം ഒരു ദിവസം മൈതാനത്തിറങ്ങിയാലോ? ലാപ്ടോപ്പുകൾക്ക് പകരം സ്പോർട്സ് ഉപകരണങ്ങൾ കയ്യിലെടുത്താലോ? ഇങ്ങനെയുണ്ടാകും. ഇതാണ് മാഫ് സ്പോർട്സ് ഡേ. ഡേ എന്ന് പറയുന്നത് നമ്മളൊരു ടീം വർക്കിന്റെ നമുക്ക് അങ്ങനെ മാറ്റിയെടുക്കാൻ സാധിക്കണം. യുഎയിലെ പ്രമുഖ ഫയർ ആൻഡ് സേഫ്റ്റി കമ്പനിയായ മാഫ് ഫയർ മിഡിൽ ഈസ്റ്റ് LLC ജീവനക്കാരുടെ ഊർജവും കൂട്ടായ്മയും ആഘോഷിച്ച ദിവസമായിരുന്നു ഇത്. ക്രിക്കറ്റ്, ഫുട്ബോൾ, അത്ലറ്റിക്സ്, ബാഡ്മിന്റൺ കളികൾ പലതും മാറി മാറി വന്നെങ്കിലും ടീം സ്പിരിറ്റിന് മാറ്റമൊന്നുമില്ലാതെയായിരുന്നു പ്രകടനങ്ങൾ. ദുബായിലെ ക്യാപിറ്റൽ സ്കൂൾ മൈതാനത്ത് നടന്ന സ്പോർട്സ് ഡേ മാഫ് CEO ഡോക്ടർ സുലൈമാൻ വയലത്ത് ഫ്ളാഗ് ഓഫ് ചെയ്തപ്പോൾ കണ്ടത് മിന്നും പ്രകടനങ്ങളായിരുന്നു. അന്താരാഷ്ട്ര പാരാ ബാഡ്മിന്റൺ താരം ആൽഫിയ ജെയിംസ് മുഖ്യാതിഥിയായി പങ്കെടുത്തപ്പോൾ വെല്ലുവിളികളെ അതിജീവിക്കാനുള്ള മനോധൈര്യം കൂടിയായിരുന്നു മാഫ് ജീവനക്കാർക്ക് ലഭിച്ചത്. But still I always try to find a hope and move forward.